മോർണിംഗ് ഇന്ന് ഒക്ടോബർ 3 ഇന്ന് നമ്മൾ കാണുന്ന വിശുദ്ധര് വിശുദ്ധ എവാൾഡോ ഇൽ നേരോ എവാൾഡോ ഇൽ ബിയാങ്കോ അങ്ങനെ പറഞ്ഞാൽ എവാൾഡോ ബ്ലാക്ക് ആൻഡ് എവാൾഡോ വൈറ്റ് നൂറ്റാണ്ടിൽ ബ്രിട്ടനിൽ ജനിച്ചു ദൈവത്തോടുള്ള സ്നേഹവും മതതീക്ഷ്ണതയും കൊണ്ട് ആവേശഭരിതരായ ഈ രണ്ട് പുരോഹിത സഹോദരന്മാർ 690 സുവിശേഷ പ്രസംഗത്തിനായി ജർമ്മനിയിലേക്ക് പോയി ജർമ്മൻ പ്രദേശമായ വെസ്റ്റ്ഫാലിയയിലെത്തിയപ്പോൾ രണ്ടു പേരും ഒരു മജിസ്ട്രേറ്റിനോടൊപ്പം കുറച്ചു കാലം ജീവിച്ചു അവിടെ അവർ എല്ലാ ദിവസവും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും തങ്ങളോടൊപ്പം കൊണ്ടുവന്ന ഒരു കൊച്ചു ബലിപീഠത്തിൽ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു അവരുടെ യജമാനനായ മജിസ്ട്രേറ്റാണ് അവരെ തിരിച്ചറിയാൻ വേണ്ടി മുടിയുടെ കളർ നോക്കി ഒരാളെ എവാൾഡ് ബ്ലാക്ക് എന്നും മറ്റേ ആളെ എവാൾഡ് വൈറ്റ് എന്നും വിളിച്ചത് അവസാനം അവർ അങ്ങനെ അറിയപ്പെടാൻ തുടങ്ങി തങ്ങളുടെ യജമാനനെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിൽ രണ്ട് സഹോദരന്മാരും വിജയിക്കുമെന്ന ഭയം പുറംജാതിക്കാർക്കിടയിൽ ജനിച്ചു തങ്ങളുടെ ദേശത്തെ ക്രൈസ്തവ വിശ്വാസവൽക്കരണം അട്ടിമറിക്കാൻ വിജാതിയർ തീരുമാനിച്ചു അങ്ങനെ 695 രണ്ടു പേരും രക്തസാക്ഷികളായി എവാൾഡോ ബ്ലാക്കിനെ ഒറ്റ കുത്തുകൊണ്ട് അവർ കൊന്നു എവാൾഡ് വൈറ്റിന് ഇഞ്ചിഞ്ചായാണ് കൊന്നത് കൊന്നതിന് ശേഷം അവരുടെ ശരീരം റേനോ നദിയിൽ എറിഞ്ഞു കളഞ്ഞുവെങ്കിലും തിൽമോൺ എന്ന സന്യാസി ഭൗതിക ശരീരങ്ങൾ എടുത്ത് അവരുടെ ആശ്രമത്തിലെ ശ്മശാനത്തിൽ അടക്കി ഇതര വിശുദ്ധർ വിശുദ്ധ ജെറാർഡോ വിശുദ്ധ ദിയോനിജി ഫൗസ്തോ കായിയോ പിയേത്രോ പാവളോ വിശുദ്ധ മാസ്തിനിയാനോ വിശുദ്ധ ചിപ്രിയാനോ വാഴ്ത്തപ്പെട്ട ജവാനി തപ്യ നമ്മൾ നമ്മുടെ അനുദിന വിശുദ്ധരിൽ പറയുന്ന നമ്മുടെ വിശുദ്ധര് നമ്മുടെ സാധാരണ അനുദിന വിശുദ്ധരുടെ പുസ്തകത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത വിശുദ്ധരെയാണ് 80% നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാകുമെന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സമയം ചിലവഴിക്കുന്നത് അപ്പോൾ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥവും സംരക്ഷണവും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു